ഹായ് ഗുഡ് മോർണിംഗ്. നമ്മളിപ്പോ കുറേ ദിവസങ്ങളായിട്ട് ഓണം റെസിപ്പീസ് അല്ലേ ചെയ്തത്. എല്ലാ റെസിപ്പീസും നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടായെന്ന് വിചാരിക്കുന്നു. അപ്പോ ഇന്ന് നമുക്കൊന്ന് ഷോപ്പിങ്ങിന് പോയാലോ. നമ്മുടെ ഇവിടെ അടുത്ത് ഒരു മാള് വന്നിട്ട് നമ്മളൊന്ന് ഷോപ്പിങ്ങിന് പോകാതിരിക്കുന്നത് ശരിയാണോ? ഞാൻ ഇന്ന് ഫോറം മാളിലേക്ക് പോവുകയാണ്. അപ്പൊ നിങ്ങളും എന്റെ കൂടെ പോരൂ. മാള് മുഴുവനായിട്ടൊന്നും ചുറ്റി കാണുന്നില്ല കേട്ടോ, ചെറിയൊരു ഷോപ്പിംഗ്. നമ്മുടെ ലുലു ഡെയിലിയിലേക്കാണ് പോകുന്നത്. അപ്പൊ ലുലു ഡെയിലിയിലെ കുറച്ച് കാഴ്ചകൾ ഞാൻ നിങ്ങളോട് കൂടി ഒന്ന് ഷെയർ ചെയ്യാം. നമ്മള് മാളിലേക്ക് കയറി കഴിയുമ്പോൾ ആദ്യം തന്നെ വെജിറ്റബിൾസിന്റെ സെക്ഷനിലേക്കാണ് കേട്ടോ പോയത്. പലതരം വെജിറ്റബിൾസ് ഉണ്ട്. അതിൽ ഞങ്ങൾ ലീവ്സ്, ഞങ്ങൾ പോയത് തന്നെ മിൻറ്റ് ലീവ്സും പുതിനയൊക്കെ എടുക്കാനാണ്. അപ്പോൾ മിൻറ്റ് ലീവ്സ് ഒക്കെ എടുത്തു. പിന്നെ ക്യാപ്സിക്കം കണ്ടപ്പോൾ ക്യാപ്സിക്കത്തിന് ഒന്ന് ഷൂട്ട് ചെയ്തു. പല കളറിലെ ക്യാപ്സിക്കം കാണുമ്പോൾ ആരായാലും നമ്മൾ ക്യാപ്സിക്കം ഒക്കെ എടുക്കില്ലേ. പിന്നെ മുളകുകളായിരുന്നു കണ്ടത്. അപ്പോൾ ഞാൻ കണ്ട കാഴ്ചകളാണ് കേട്ടോ നിങ്ങളോട് ഞാൻ ഈ വിവരിക്കുന്നത്. നമുക്ക് സ്ത്രീകൾക്ക് പൊതുവെ മുളകുകൾ കാണുമ്പോൾ മുളകുകളോട് ഒരു അട്രാക്ഷൻ തോന്നും. അപ്പോൾ മുളകുകൾ പല രീതിയിലുള്ള മുളകുകൾ, പല തരത്തിലുള്ള മുളകുകൾ ഉണ്ടായിരുന്നു. ആ മുളകുകളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് വന്നു. പിന്നെ തക്കാളികളാണെങ്കിലും പലതരത്തിലുള്ള തക്കാളികൾ, ചെറിയ ടൊമാറ്റോസ് ഉണ്ടായിരുന്നു, അല്ലാതെ തന്നെ മഞ്ഞ കളറിലുള്ള ടൊമാറ്റോസും നമ്മുടെ സാധാരണ ടൊമാറ്റോസും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ക്യാപ്സിക്കം തന്നെ, ചെറിയ രീതിയിലുള്ള ക്യാപ്സിക്കം, പല വലിപ്പത്തിലുള്ള ക്യാപ്സിക്കം, അങ്ങനെയെല്ലാം കണ്ടു. പിന്നെ കണ്ടിരുന്ന കാഴ്ചകളെന്ന് പറഞ്ഞാൽ ചെറിയ ടൊമാറ്റോസ് ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് അറിയാത്ത പല ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. മാങ്ങ ഉണ്ട്. മാങ്ങയുടെ അടുത്തിരിക്കുന്ന ഫ്രൂട്ടിൻ്റെ ഒന്നും പേര് എനിക്ക് അറിയില്ല കേട്ടോ. ഫ്രൂട്ടിൻ്റെ പേര് അറിയില്ല എന്ന് വെച്ചാൽ നമ്മൾ നോക്കിയില്ല. പിന്നെ കരിക്ക്, പിന്നെ കുറേ ഈ കാണുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് അറിയില്ല അത് എന്താണെന്നുള്ളത്. അതൊന്നും വായിച്ച് നോക്കിയില്ല. ഞങ്ങൾ പെട്ടെന്ന് പോയിട്ട് വന്നതാണ്. ഇതൊക്കെ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. കുറേ കാര്യങ്ങൾ അറിയില്ല. നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരുപാട് വെറൈറ്റി ഫ്രൂട്ട്സ് ഉണ്ട്. ചില എന്താ പറയുക, കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. പിന്നെ കണ്ട കാര്യങ്ങൾ ഗ്രേപ്സ്, അതുപോലെ തന്നെ കട്ട് ഫ്രൂട്ട്സ്, പിന്നെ ബ്ലൂബെറി, പിന്നെ കുറേ വെറൈറ്റി ഡേറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഡേറ്റ്സിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. ആ കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ പല പല രാജ്യത്തു നിന്നുള്ള ഡേറ്റ്സ്. ആ ഡേറ്റ്സിൻ്റെ കളക്ഷൻസ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് സമയം സ്റ്റക്കായി നിന്ന് പോവും. അതുപോലെ ഡേറ്റ്സ് ഉണ്ടായിരുന്നു. ഞാൻ മുഴുവനൊന്നും ക്യാപ്ചർ ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ വന്ന് കാണേണ്ട കാഴ്ചയാണ് ഇതല്ല. ഞാൻ കുറച്ച് കുറച്ച് പോർഷൻസ് മാത്രം കവർ ചെയ്ത് പോവുകയാണ്. ഡേറ്റ്സ് തന്നെ ഇത് കണ്ടില്ലേ, ഒരുപാട് വെറൈറ്റി ഉണ്ട്. പിന്നെ നമ്മുടെ വെളുത്തുള്ളി, പല വലിപ്പത്തിലും ഉള്ള വെളുത്തുള്ളികളുണ്ട്. പിന്നെ വരുന്നത് ബീട്രൂട്ടും അതുപോലെ തന്നെ എന്താ പറയുക, എല്ലാത്തിനും പേര് പറയാൻ അറിയില്ല. അതാണ് എൻ്റെ ഒരു പ്രശ്നം വരുന്നത്. ബീട്രൂട്ടിൻ്റെ കൂടെ തന്നെ നമ്മുടെ റാഡിഷ് ഉണ്ട്. പിന്നെ നമ്മുടെ മത്തങ്ങ, പടവലങ്ങ, കുമ്പളങ്ങ, ചേന, അങ്ങനെയുള്ള കാര്യങ്ങൾ, പൊട്ടറ്റോ, ചെറിയ പൊട്ടറ്റോ ഉണ്ട്, ബേബി പൊട്ടറ്റോസ് ഉണ്ട്, സാധാരണ പൊട്ടറ്റോസ് ഉണ്ട്. ഇതൊക്കെ പൊട്ടറ്റോ തൂക്കിയെടുക്കാം നമുക്ക്. അല്ലാതെ നമ്മുടെ മധുരക്കിഴങ്ങുണ്ട്, കപ്പയുണ്ട്, നമ്മുടെ രാജ്യത്ത് കിട്ടാവുന്ന എല്ലാ സാധനങ്ങളും, അതുപോലെ പുറമേ കിട്ടാവുന്ന എല്ലാ സാധനങ്ങളും എല്ലാം അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് എപ്പോഴും നൊസ്റ്റാൾജി ആയിട്ടുള്ള ചേമ്പ്, വലിയ ചേമ്പ്, ചെറിയ ചേമ്പ്, പിന്നെ നമ്മുടെ കപ്പലുണ്ടി, തൊണ്ടോടുകൂടിയ കപ്പലുണ്ടി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. തൊണ്ടോടുകൂടിയ കപ്പലിൻ്റെയൊക്കെ ഇന്നത്തെ കുട്ടികൾ കണ്ടിട്ടുണ്ടാവില്ല. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് മൊത്തത്തിലുള്ള ആ ഒരു മാളിൻ്റെ ഇൻറ്റീരിയർ മൊത്തത്തിലൊന്ന് ക്യാപ്ചർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാം നിങ്ങൾക്കൊന്ന് കാണുമ്പോൾ ഇൻറ്റീരിയർ ഒന്ന് കാണണ്ടേ, അതിന് വേണ്ടിയിട്ടൊന്ന് എടുത്തു എന്നേ ഉള്ളൂ. മൊത്തത്തിൽ കാണുമ്പോൾ ലൈറ്റ്സൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുറച്ച് ഭാഗമൊക്കെ സീലിംഗ് വിട്ട് പോയതാണോ എന്നറിയില്ല. എന്തായാലും ലൈറ്റ്സൊക്കെ, ഇൻറ്റീരിയറൊക്കെ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഫിഷിൻ്റെ ഏരിയയിലേക്കാണ് പോയത്. ഫിഷിൻ്റെ പേരുകളൊന്നും എനിക്കറിയില്ല. എനിക്കറിയാവുന്ന ഫിഷുകൾ കരിമീൻ, അതുപോലെ ചെമ്പല്ലി, കുറച്ച് മീനുകളൊക്കെ ഉള്ളു. നമ്മുടെ കിളിമീൻ, അങ്ങനെയുള്ള കുറച്ച് മീനുകളുടെ പേരറിയുള്ളൂ. ബാക്കിയുള്ള മീനുകളുടെ പേരറിയില്ല. പക്ഷെ അവർ നല്ല ഭംഗിയായിട്ട് മീനുകളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതിനേക്കാൾ നല്ല ഭംഗിയുള്ള കാഴ്ചകൾ ഇനി വരുന്നുണ്ട് കേട്ടോ. അതും കൂടി നിങ്ങളൊന്ന് കാണൂ. മീനുകളൊക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. മീനിൻ്റെ വിലയോ ഒന്നും ചോദിച്ചില്ല കണ്ടോ. പലതരത്തിലുള്ള ചെമ്മീനുണ്ട്, നെയ്മീൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പിന്നെ നമ്മുടെ കൊഞ്ചുണ്ട്, ആവോലിയുണ്ട്, പിന്നെ ഞണ്ടുണ്ട്. പിന്നെ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂന്തലുണ്ടല്ലോ, കൂന്തൽ അല്ലെങ്കിൽ കണവ. കണവ തന്നെ കട്ട് ചെയ്തതും ക്ലീൻ ചെയ്തതും എല്ലാം ഉണ്ട് കേട്ടോ. അതിപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നേ ഉള്ളൂ. കൂന്തൽ ക്ലീൻ ചെയ്യാത്തതും
ക്ലീൻ ചെയ്തതും എല്ലാം ഉണ്ട്. അപ്പൊ അതൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എനിക്കിങ്ങനെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത് കണ്ടില്ലേ, നല്ല ക്ലീൻ ആയിട്ടിരിക്കുന്ന കണവ, അതുപോലെ തന്നെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കട്ട് ചെയ്യാത്ത കണവ. കണവ എന്ന് പറഞ്ഞാൽ ഇവിടെ കൂന്തൽ എന്നും പറയും, കണവ എന്നും പറയും കേട്ടോ, രണ്ടും പറയും. അതുകൊണ്ടാണ് ഞാൻ രണ്ട് രീതിയിലും പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഇൻട്രസ്റ്റ് അല്ലേ കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. നമ്മൾ വാങ്ങിച്ചില്ലെങ്കിലും കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമല്ലേ. അതുകൊണ്ടാണ് ഞാനിതൊക്കെ ക്യാപ്ചർ ചെയ്തത്. നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. പിന്നെ നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് കടക്കാൻ പോവാണ്. അപ്പോൾ ഇത് ഫിഷിൻ്റെ സെക്ഷൻ കഴിഞ്ഞിട്ടാണ് ഞാൻ ഫിഷിൻ്റെ ബോർഡ് കണ്ടത്. ഇത് മട്ടൻ്റെ സെക്ഷനാണ് കേട്ടോ. മട്ടൺ പല രീതിയിലും, മട്ടൺ ടിക്കയ്ക്ക് വേണ്ടിയിട്ടും, മട്ടൺ കബാബിന് വേണ്ടിയിട്ടും, മട്ടൺ സോസേജും, ഒരുപാട് മട്ടൺ റെസിപ്പീസിന് വേണ്ടിയിട്ട് മട്ടൺ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മട്ടൺ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് പല രീതിയിലും. മട്ടൺ റെസിപ്പീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മട്ടൺ റിബ്സ് ഉണ്ട്, മട്ടൺ ചോപ്സിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നറിയില്ല, ഇനിയൊരു പീസ് വരുന്നുണ്ട്, ഒരു വീഡിയോ ക്ലിപ്പ് വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമാകുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഒരു ഫുൾ മട്ടൺ ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക, ഞാൻ കണ്ടപ്പോൾ അതും കൂടി എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഏരിയ മട്ടൺ മാത്രമേ ഉള്ളൂ. ഇത് പിന്നെ ചിക്കൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു. ചിക്കനൊക്കെ നമ്മൾ എപ്പോഴും കാണുന്നതായതുകൊണ്ട് ഞാൻ ചിക്കൻ്റെ ആ ഒരു പോർഷനിലേക്ക് പോയില്ല. ഇതാണ് ഫുൾ മട്ടൺ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് ആ മട്ടൻ്റെ സെക്ഷനിൽ നിൽക്കുന്ന ചേട്ടനാണ്. ഇത് പിന്നെ നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഫ്രൈ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്താ പറയുക, മലബാർ ഗ്രിൽഡ് ചിക്കൻ, അതുപോലെ തന്നെ പലതരത്തിലുള്ള ഗ്രിൽഡ് ചിക്കൻസ് ഒക്കെ ഉണ്ടല്ലോ, അതിൻ്റെ സെക്ഷനാണ് കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ കുബൂസിൻ്റെ സെക്ഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. കുബൂസിൻ്റെ വലിപ്പമൊക്കെ ഒരുപാട് വലിപ്പമുണ്ട്, അത് ഞാൻ പിന്നീട് പറയാം കേട്ടോ, കുബൂസിൻ്റെ വലിപ്പത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ. ഇത് ചിക്കൻ്റെ തന്നെ സ്നാക്സ് ആണ്. നമ്മൾ ചിക്കൻ ബ്രോസ്റ്റഡ് ചിക്കൻ ആണ് ഇത് വരുന്നത്. ചിക്കൻ തൈസും ചിക്കൻ ലെഗും ഒക്കെയാണ് വരുന്നത്. ഓരോന്നിനെയും ബോർഡ് വരുന്നുണ്ട്. പിന്നെ പിസ്സ സെക്ഷനാണ്, കുട്ടികൾക്കൊക്കെ ഇൻട്രസ്റ്റ് വരുന്നൊരു സെക്ഷനാണിത്. പിസ്സ എന്ന് പറയുമ്പോൾ, പിസ്സ എന്ന് പറഞ്ഞാൽ വരുന്നേ ഉള്ളൂ കേട്ടോ, പിസ്സ കാണാൻ പോകുന്നേ ഉള്ളൂ നിങ്ങൾ. ഇതിപ്പോൾ സ്നാക്സിൻ്റെ ഒക്കെ ഏരിയ ആണ്, പിസ്സയിലേക്ക് നമ്മൾ കടക്കാൻ പോകുന്നേ ഉള്ളൂ. എല്ലാം നമുക്ക് കണ്ടുകൊണ്ട് ഇരുന്നാൽ സമയം പോകുന്ന അറിയില്ല. ഞാനും കിച്ചസും കൂടി പോയിട്ട് സമയം പോയത് അറിഞ്ഞേ ഇല്ല കേട്ടോ. ഇങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ ആ ഒരു ഏരിയ കംപ്ലീറ്റ് കവർ ചെയ്തോന്ന് വെച്ചാൽ കവർ ചെയ്തില്ല. ഇത് കണ്ടോ, നല്ല സൈസ് ആയിട്ടുള്ള നല്ല വലിപ്പമുള്ള പിസ്സയാണ്. ഇതൊക്കെ ചെറിയ പിസ്സ എന്നല്ല, നല്ല വലിപ്പമുണ്ട് പിസ്സയ്ക്ക്. പിസ്സയുടെ പ്രൈസ് ഒന്നും ഓർക്കുന്നില്ല കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ കേരള റെസിപ്പീസ് ആണെന്ന് തോന്നുന്നു. ബീഫ് കോക്കനട്ട്, അതുപോലെ തന്നെ ചിക്കൻ മുളകിട്ടത്, മീൻ കറി, ബീഫ് ഫ്രൈ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. കുറേ കേരള റെസിപ്പീസ് ഉണ്ട്. എല്ലാം വേണമല്ലോ നമുക്കിപ്പോൾ. കുബൂസിൻ്റെയും പത്തിരിയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ എല്ലാ റെസിപ്പീസും ഉണ്ട് നമുക്ക്. ലഞ്ചിന് പറ്റിയതുമുണ്ട്, ഡിന്നറിന് പറ്റിയതുമുണ്ട്, എല്ലാ റെസിപ്പീസും ഉണ്ട്. പിന്നെ നെയ്ച്ചോറുണ്ട്, ബിരിയാണി ഉണ്ട്. ബിരിയാണി സെർവ് ചെയ്യുന്ന പാത്രം, അതാണ് എനിക്ക് ഏറ്റവും അട്രാക്ഷനായിട്ട് തോന്നിയത്. ഇതാണ് നമ്മുടെ ബിരിയാണി സെർവ് ചെയ്യുന്നത്. ഞാനതാണ് ആ ലൈറ്റോടുകൂടി അത് എടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ബിരിയാണി സെർവ് ചെയ്തിരിക്കുന്ന പാത്രം ഒന്ന് നോക്കൂ. നമുക്ക് കാണുമ്പോൾ നല്ല അട്രാക്ഷൻ തോന്നുന്നില്ല, ബിരിയാണി കഴിക്കാൻ തോന്നുന്നില്ലേ അത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇത് നമ്മുടെ നോർത്ത് ഇന്ത്യൻ റെസിപ്പീസാണ്. പുലാവ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ഗോബി മഞ്ചൂരിയൻ, ഗോബി 65, പിന്നെ ഫ്രഷ് ഫ്രൂട്ട്സ് കട്ട് ചെയ്തതാണ് വരുന്നത്. ഫ്രഷ് ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ കുറേ ഫ്രൂട്ട്സ് ഉണ്ട്. നമ്മൾ നേരത്തെ കണ്ട ഫ്രൂട്ട്സൊക്കെ പലതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് സെപ്പറേറ്റ് കട്ട് ചെയ്തതുണ്ട്, അതല്ലാതെ മിക്സ് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതുണ്ട്. പിന്നെ സാലഡ്സ് വരുന്നുണ്ട്. ഒരുപാട് ഫ്രഷ് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തായാലും ഒരെണ്ണം, ഒരു ബോക്സെങ്കിലും നമ്മൾ എടുത്തിരിക്കും, അത് ഉറപ്പാണ്. പിന്നെ കുറേ ഭാഗങ്ങൾ ഞാനിതിൽ വിട്ട് കളഞ്ഞിട്ടുണ്ട് എടുക്കാതെ. എന്താണെന്ന് വെച്ചാൽ കോമൺ ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തിട്ടില്ല. എനിക്ക് അട്രാക്റ്റീവായിട്ട് തോന്നിയ കാര്യങ്ങൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അട്രാക്റ്റീവായിട്ടുള്ള തോന്നിയിട്ടുള്ള കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ
കുറെ സ്കിപ്പ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ടൈമും നമ്മൾ നോക്കണമല്ലോ, അതുകൊണ്ടാണ് കുറെ സ്കിപ്പ് ചെയ്തിട്ട്. ഇതൊക്കെ സാലഡ്സിന്റെ സെക്ഷൻ ആണ് കേട്ടോ. വെറൈറ്റി വെറൈറ്റി സാലഡ്സ് ഉണ്ട്. പിന്നെ വരുന്നത് ഫ്രഷായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഇല്ലേ, അത് നമുക്ക് ഇത്ര ഗ്രാം എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന വെജിറ്റബിൾസ് ആണ് ഇതെല്ലാം. സോറി, ഫ്രൂട്ട്സ് ആണ് കേട്ടോ ഇതെല്ലാം. പിന്നെ അവരുടെ ബോർഡുകൾ, ഇത് കേക്കാണ്. കേക്ക് കാണുമ്പോൾ എല്ലാവർക്കും കൊതിയാവും എന്ന് എനിക്കറിയാം. പ്രത്യേകിച്ച് കുട്ടികൾ കേക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ വിടില്ല. ഞാൻ കേക്ക് വാങ്ങിച്ചില്ല കേട്ടോ, എനിക്ക് കേക്കിനോട് അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ കേക്ക് വാങ്ങിച്ചില്ല. പക്ഷേ കേക്ക് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാവും. പിന്നെ സ്നാക്സാണ്, നമുക്ക് മലബാർ സ്നാക്സ് ഒരുപാടുണ്ട്. ആ ഒരു സ്നാക്സും കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. പിന്നെ പേസ്ട്രീസ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട് ഒരുപാട്. ഡോണറ്റ്സ്, പേസ്ട്രീസ്, ഇതൊക്കെ നമ്മൾ എങ്ങനെയായാലും കണ്ടു കഴിഞ്ഞാൽ കുറച്ച് സമയം നോക്കി നിൽക്കും. ഏത് വേണം എന്ന് സെലക്ട് ചെയ്യാനായിട്ട് കുറച്ച് സമയം എടുക്കും. ഇത് ബിസ്ക്കറ്റ്സിൻ്റെ സെക്ഷനാണ്. ബിസ്ക്കറ്റ്സ്, കുക്കീസ് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടെ. എന്തായാലും നമ്മൾ ഈ ഒരു മാളിൽ പോയത് എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഈ ഒരു മഫിൻ, അപ്പോൾ ബേക്കറി ഐറ്റംസിൽ പെട്ടതാണ് മഫിൻ. ബ്രെഡ് ഞാൻ കണ്ടപ്പോൾ ആ മഫിൻ്റെ കാര്യം പറയാൻ ഒരു സെക്കൻഡ് വൈകി പോയതാണ്. മഫിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആണ്. പിന്നെ ബ്രെഡിൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയണ്ടല്ലോ. പിന്നെ ഇതൊക്കെ വരുന്നത് ബേക്കറി സെക്ഷനിൽ വരുന്ന പല പല ഐറ്റംസാണ്. പിന്നെ കുറേ പേസ്ട്രീസ് ചെറിയ പാക്കിൽ വരുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ പണ്ട് മുതലേ ഉള്ള ബിസ്ക്കറ്റ്സ്. പിന്നെ ഇതെന്താ പറയുക, പിന്നെ വരുന്നത് മെറാങ്സ് ആണ്. ഇത് പല കളറിൽ വരുന്നില്ലേ, നല്ല ഭംഗിയില്ലേ കാണുമ്പോൾ. അതാണ് ഞാൻ കുറച്ച് സൂം ചെയ്തെടുത്തത്. എന്തായാലും നമുക്ക് കാണുമ്പോൾ തന്നെ നല്ല കളർഫുള്ളായിട്ട് ഇരിക്കുന്നില്ലേ, അത് തന്നെ നല്ലൊരു അട്രാക്ഷൻ അല്ലേ കണ്ണിന്. കഴിക്കുമ്പോൾ മധുരമാണ്. മധുരത്തിനോട് അധികം താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഇതൊന്നും വാങ്ങിക്കാതെ വന്നത്. വാങ്ങിക്കാനാണെങ്കിലും നമുക്ക് ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാം. ഇതും നല്ല ഭംഗിയുള്ള കളർഫുള്ളായിട്ടുള്ള കുക്കീസും ഡോണറ്റ്സും. പിന്നെ പറഞ്ഞു തരാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഡെയിലി യൂസ്, നമ്മുടെ വീട്ടമ്മമാർ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിക്കുന്നത് നമ്മുടെ ഡെയിലി യൂസ്, കിച്ചണിലേക്ക് യൂസ് ചെയ്യേണ്ട ചായപ്പൊടി, കാപ്പിപ്പൊടി, പഞ്ചസാര, പാൽപ്പൊടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതിൻ്റെ സെക്ഷനാണ് ഇതൊക്കെ. ഇവിടെ ഒന്നും ഒരുപാട് ഞാൻ കവർ ചെയ്തില്ല. എന്താണെന്ന് വെച്ചാൽ, ഇവിടെയൊക്കെ ഒരുപാട് നമ്മൾ കവർ ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഏരിയയിൽ നിന്ന് പോരില്ല കേട്ടോ. അത്രയും കളക്ഷൻസ് ഉണ്ട്, പല ബ്രാൻഡുകളുടെ കളക്ഷൻസ്. പിന്നെ ഇത് ഐസ്ക്രീംസ് ആണ്. കുട്ടികളെ ഉദ്ദേശിച്ച് മാത്രമാണ് ഞാൻ ഈ ഒരു പോർഷൻ കവർ ചെയ്തെടുത്തത്. ഐസ്ക്രീംസ് ഒരുപാട് കമ്പനികളുടെ വെറൈറ്റി ഐസ്ക്രീംസ് ഉണ്ട്. ഐസ്ക്രീംസ് ഒന്നും പിന്നെ നമുക്ക് അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ അതിലേക്ക് കടന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ വരുന്നത് തൈര് ആണ്. തൈര് പിന്നെ നമുക്ക് ആവശ്യമുള്ളത് കൊണ്ട് തൈര് എടുത്തു കേട്ടോ. അപ്പൊ ഞാൻ വാങ്ങിച്ച സാധനങ്ങൾ ലാസ്റ്റ് പറയാം. അപ്പോൾ ഞങ്ങളിതാ വീട്ടിലെത്തി. വാങ്ങിച്ച സാധനങ്ങൾ നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഷെയർ ചെയ്യാന്ന് വെച്ചാൽ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കുറച്ച് സാധനങ്ങളെ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. ആദ്യമായിട്ട് വാങ്ങിച്ചത് സീസർ സാലഡാണ്. അത് ഒരു ബോക്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊക്കെ കിച്ചൻസിൻ്റെ ഐറ്റംസ് ആണ് കേട്ടോ. പിന്നെ നമ്മുടെ കുക്കിങ്ങിന് വേണ്ട ഗാർലിക് പേസ്റ്റ് ഉണ്ട്. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഹൈദരാബാദി ബിരിയാണി മസാലയാണ്. ഞാൻ അടുത്ത ദിവസം ഹൈദരാബാദി ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വാങ്ങിച്ചു. എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് വാങ്ങിച്ചത് എന്താണെന്ന് വെച്ചാൽ, ചില കാര്യങ്ങളിൽ നമ്മൾ ജിഞ്ചർ പേസ്റ്റ് ആഡ് ചെയ്യും, ചില കാര്യങ്ങളിൽ നമ്മൾ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്യും. പിന്നെ നമ്മുടെ എപ്പോഴത്തെയും ഡെയിലി വേണ്ടതാണ് ബ്രൂ ഇൻസ്റ്റൻറ്റ്. ഞാനപ്പോൾ കുറച്ച് കുറച്ച് സാധനങ്ങൾ എടുത്ത് കാണിച്ചിട്ട് മാറ്റി വയ്ക്കാം. ഇതൊക്കെ കിച്ചോസിന് ആവശ്യമായ കാര്യങ്ങളാണ് കേട്ടോ. ലേസ്, പിന്നെ കിച്ചോസിൻ്റെ നൂഡിൽസ്, പിന്നെ ബിരിയാണി ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ബിരിയാണി റൈസ്, ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ബിരിയാണി റൈസ്, ഇന്ത്യ ഗേറ്റിൻ്റെ ബിരിയാണി റൈസ് ആണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. ബിരിയാണി റൈസ് അല്ല, ബസ്മതി റൈസ്. ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസ് ആണ് എനിക്ക് യൂസ് ചെയ്തിട്ട് ഏറ്റവും ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ വാങ്ങിച്ചിട്ടുള്ളത് മിൽക്കി മിസ്റ്റിൻ്റെ നമ്മുടെ പുളിയില്ലാത്ത തൈര്. ഇതാണ് ഞങ്ങളിവിടെ എന്നും യൂസ് ചെയ്യുന്ന തൈര്. അതെന്ന് വെച്ചാൽ മിൽക്കി മിസ്റ്റിൻ്റെ തൈരാകുമ്പോൾ ചെറിയ പുളി ഉണ്ടാവുള്ളൂ, നമുക്ക് ഓവറായിട്ട് പുളി ഉണ്ടാവില്ല. പിന്നെ ഇത് ബ്രോസ്റ്റഡ് ചിക്കൻ ക്വാർട്ടർ പീസാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതൊക്കെ കിച്ചസിനും രാജീവേട്ടനുള്ള കാര്യങ്ങളാണ്. പിന്നെ ജിഞ്ചർ പേസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്, ബിസ്ക്കറ്റ്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് കിച്ചസിൻ്റെ കുറേ
പിന്നെ പല ടൈപ്പ് ബിസ്ക്കറ്റ്സ് ആണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. നിങ്ങൾ ഇതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഗരം മസാലപ്പൊടിയാണ്. എൻ്റെ കയ്യിലുള്ള ഗരം മസാലപ്പൊടി കഴിഞ്ഞു, അതുകൊണ്ട് ഞാൻ കുറച്ച് ഗരം മസാലപ്പൊടി വാങ്ങിച്ചു, കുറച്ച് ബിസ്ക്കറ്റ്സും വാങ്ങിച്ചു. പല ടൈപ്പ് ബിസ്ക്കറ്റ്സ് വാങ്ങിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ രാജീവേട്ടൻ ഫുഡിന് ടൈം കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് ബിസ്ക്കറ്റ്സും ഒക്കെ കഴിക്കാൻ തുടങ്ങി. അപ്പോൾ പല ടൈമിലായിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ 5 മണിക്ക് ബിസ്ക്കറ്റ് കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ പല ഫ്ലേവറുള്ള ബിസ്ക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അധികം മധുരമില്ലാത്ത ബിസ്ക്കറ്റാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതുപോലെ പല ബ്രാൻഡിൻ്റെ ബിസ്ക്കറ്റ് അല്ലെങ്കിൽ പല ടൈപ്പ് ബിസ്ക്കറ്റൊക്കെയാണ് കഴിക്കുന്നത്. അപ്പോൾ ഇത് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഈ കിറ്റിലേക്ക് തന്നെ ഇടുകയാണ് കേട്ടോ. എനിക്ക് ഒതുക്കി വയ്ക്കാൻ എളുപ്പത്തിനാണ് ഞാൻ ഇതിലേക്ക് തന്നെ എടുത്ത് വയ്ക്കുന്നത്. ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളും കൂടി നിങ്ങളെ കാണിച്ചു തരണ്ടെ. പിന്നെ ഞാൻ ഒരു കാര്യം പൊട്ടിച്ചു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാനൊരു ചുക്ക് കാപ്പി വാങ്ങിച്ചിരുന്നു, അത് ഞാൻ കാപ്പി ഉണ്ടാക്കി കുടിച്ചു നോക്കി എങ്ങനെയുണ്ടെന്ന്. പിന്നെ ഒരു ഏരിയലിൻ്റെ ഫ്രണ്ട് ലോഡ് സൂപ്പർ സേവർ പാക്ക് ലിക്വിഡ് വാങ്ങിച്ചു. ഇത് വളരെ നന്നായിട്ട് തോന്നി. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇവിടെ ഈ ഒരു പാക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ 4 മാസത്തേക്ക് ഉണ്ടാവും. അപ്പോൾ ഇതെനിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ട് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വലിയ പാക്ക് തന്നെ വാങ്ങിച്ചത്. പിന്നെ എൻ്റെ ഫേവറേറ്റ് പ്രോൺസ് പിക്കിൾ. ഇത് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയെ വാങ്ങിച്ചിട്ടുള്ളൂ, ഒരു 100 ഗ്രാമേ വാങ്ങിച്ചിട്ടുള്ളൂ. ഇതെങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് കൂടുതൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ പിക്കിളൊന്നും ഉണ്ടാക്കാറില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് വാങ്ങിച്ച് നോക്കിയതാണ്. പിന്നെ നമ്മുടെ ഡെൽമോണ്ടിൻ്റെ സെഷ്വാൻ സോസ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ കുബൂസ് വാങ്ങിച്ചിട്ടുണ്ട്. കുബൂസൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ വീഡിയോയിൽ. ഇത് സാധാരണ വലിപ്പത്തിലുള്ളതല്ല കേട്ടോ, കുറച്ച് വലിയ കുബൂസാണ്. സാധാരണ നമ്മൾ ലുലുവിൽ നിന്ന് കുബൂസ് വാങ്ങിക്കുമ്പോൾ ഇതിലും കുറച്ചുകൂടി ചെറിയ കുബൂസാണ് കിട്ടാറുള്ളത്. നല്ല വലിപ്പമുള്ള കുബൂസാണ്. ഇത് അധികം പ്രൈസും ഇല്ല, 60 രൂപയാണ് ഒരു പാക്കറ്റിനുള്ളത്. 2 ദിവസത്തെ എക്സ്പയറി ഡേറ്റും ഉണ്ട്. അപ്പോൾ ഞാൻ ഈ വലിപ്പം കണ്ടിട്ടാണ് ഞാൻ നോക്കിയത്. ഇതിൻ്റെ തന്നെ വീറ്റും ഉണ്ട്, മൈദയുടെ ഉണ്ട്. ഞാൻ മൈദയുടെയാണ് എടുത്തത്. പിന്നെ കുബൂസ് കഴിക്കാൻ നമുക്ക് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് വേണമല്ലോ, അല്ല മെയിനായിട്ടുള്ള സാധനം വേണമല്ലോ. നമ്മുടെ കുബൂസ് കൂടെ കഴിക്കുന്നത് നമ്മുടെ ഗ്രിൽഡ് ചിക്കനാണ്. അപ്പോൾ മലബാർ സ്പൈസി ചിക്കനാണ് വാങ്ങിച്ചിട്ടുള്ളത് കുബൂസിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. പിന്നെ സവോളയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ബിരിയാണിക്ക് മസ്റ്റ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റാണ് സവോള. അപ്പോൾ ഇത്രയാണ് ഞങ്ങളുടെ ഈ ഒരു ചെറിയ ഷോപ്പിങ്ങിൽ ഞങ്ങൾ വാങ്ങിച്ചത്. പിന്നെ ഷോപ്പിങ്ങിൻ്റെ ഇടയിൽ എന്നെയും കണ്ടില്ല, കിച്ചൂസിനെയും കണ്ടില്ല. ഞാനും കിച്ചൂസും കൂടെയാണ് പോയത്. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു, കിച്ചോസ് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരെയും കാണാതെ വന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് വാങ്ങിച്ചിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെ വിശേഷങ്ങളേ ഉള്ളൂ. അപ്പോൾ എന്തായാലും കണ്ടല്ലോ എല്ലാ കാര്യങ്ങളും.